Hello friends, welcome back to our channel. So ഞാൻ ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗായിട്ട് ഒരു റാൻഡം വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി ഞാൻ കുറേ വ്ളോഗ്സ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന ആപ്പ് റെൻഡർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് തൃശ്ശൂർ, ഞാൻ ഇവിടെ എന്താ ചെയ്യണമെന്നൊക്കെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് വ്ളോഗായിരുന്നു. അതൊരു അരമണിക്കൂർ ഉണ്ടായിരുന്നു ഒരു വ്ളോഗ്. ഷോർട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഞാൻ ചെയ്തിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എൻ്റെ വീട് പുത്തഞ്ചേരിയാണ്. ആ വീട്ടിൽ വെള്ളം കയറാറില്ല, അവിടെ സേഫാണ്. അപ്പോൾ 2018 ഫ്ലഡ് ഉണ്ടായപ്പോൾ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ 2018 വീട്ടിൽ എല്ലാവരും ഫ്ലഡ് ഭയങ്കരമായിട്ട് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ എൻ്റെ വീട്ടിലായിരുന്നു. അത്ര സേഫ് ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ അതായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് ഇവിടെ പുഴയ്ക്കലാണുള്ളത്. അപ്പോൾ ആ റൂമിൻ്റെ അവിടെ എന്നിട്ട് പറയുക വിൻഡോസൊക്കെ തുറന്നിട്ടേക്കാണ്. ബാക്കിൽ കനാല് പാടൊക്കെയാണ്, പുഴയ്ക്കലിൻ്റെ പാടര ഏരിയയാണിത്. അപ്പോൾ കനാലിൽ വെള്ളം ഭയങ്കരമായിട്ട് പൊന്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അപ്പം ഗ്രൗണ്ട് ഫ്ലോറിലെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മളോടിപ്പോൾ സെക്യൂരിറ്റി ഒക്കെ വന്ന് പറഞ്ഞു, ഇത് 3 നില ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ഒക്കെ വന്ന് എല്ലാവരും വന്ന് പറഞ്ഞു, കാരണം ഇവിടെ അനിയന് വയ്യാണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ സെറ്റായി ഇരിക്കൂ, കാരണം മുകളിലൊരു ഫ്ലാറ്റിൽ ആരും ഇല്ലാത്തതുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവിടേക്ക് ഷിഫ്റ്റ് ആവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവാമെന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ അവിടുത്തെ പ്രശ്നം അത് ഞാൻ പറയാം കേട്ടോ എന്തിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു വ്ളോഗ് ഞാൻ എന്തുകൊണ്ട് എടുക്കണമെന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വെള്ളം എന്ത് നോക്കിയിരിക്കുന്നുണ്ടോ? എല്ലാവരും നമ്മൾ കുറച്ചൊന്ന് പണി, ഒരു 2-3 മണിക്കൂറൊന്നും പണിതാൽ മതി, നമുക്കൊക്കെ സേവ് ചെയ്യാൻ പറ്റും നമ്മുടെ സാധനങ്ങൾ വീട്ടിലത്തെ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ കുറച്ചല്ല, എന്നാലും കുറച്ച് സാധനങ്ങളുണ്ട് ഞങ്ങൾ കൊണ്ടുവന്നേക്കാം. ഞങ്ങളുടെ ഡ്രസ്സസ്, പാത്രങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോന്ന് നെസസറി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ബാഗിൽ കണ്ടില്ലേ. ഇപ്പം ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ബാഗിലാക്കി ഇവിടെ സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഞാനൊരു കുഞ്ഞു വ്ളോഗ് ഞാൻ കാണിക്കാം നിങ്ങൾക്ക് കേട്ടോ. ഇതിപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചാൽ, എനിക്ക് അബദ്ധം പറ്റിയത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറേ സാധനങ്ങൾ വീട്ടിൽ നിന്ന് എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഇതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു. കാരണം ഇവിടെ ഫ്രീ ആകുമ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട്, പക്ഷേ അൺഫോർച്യുനേറ്റ്ലി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ബാഗിൽ പെട്ടെന്ന് ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകളും എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചു, കാരണം അതൊക്കെ നനഞ്ഞ് കേടായി പോകുമല്ലോ. അതും ഇതിൽ മൊത്തം എന്ന് പറഞ്ഞാൽ സാനിറ്റൈസർ, ഫേസ് മാസ്ക്, നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഒരു എന്താ പറയുക മെഡിസിൻസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിലേക്ക് വെച്ചു. ഇതിലൊക്കെ നമുക്ക് നല്ല ഡ്രസ്സുകൾ കുറച്ച് വെച്ചു, അതിലും ഡ്രസ്സ് വെച്ചു ഞാൻ. പിന്നെ ഇതും എൻ്റെ ഒരു മേക്കപ്പ് ആയിട്ടുള്ളതാണ്. ഇതിൽ ഫേസ് വാഷ് അങ്ങനത്തെ സാധനങ്ങളാണ്. ഇതിങ്ങനെ ഞാൻ ഒതുക്കി, ഇപ്പോഴും ഇതിങ്ങനെ ഇരിക്കുന്നു കണ്ടില്ലേ. നമ്മളിങ്ങനെ ഒതുക്കിയതായേക്കാണ്. ഏറ്റവും എനിക്ക് ടെൻഷനുള്ളത് എൻ്റെ ലാപ്ടോപ്പ് ഇവിടെ ഉണ്ട്. ലാപ്ടോപ്പ് പിടിച്ച് കയറണം. ലാപ്ടോപ്പൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കൊണ്ടുവച്ചതാണ്, പക്ഷേ ആ കൂടി ഒരു വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. വെറുതെ ആയി, വീട്ടിലേക്ക് കൊടുത്തേച്ചാൽ മതിയായിരുന്നു. പിന്നെ ഇത് അവൻ്റെ മെഡിസിൻസിൻ്റെ ബുക്കാണ്. അപ്പോൾ ഇത് പിന്നെ എന്തുവാ ഫേസ് മാസ്ക് ഒക്കെ കൂടെ വെച്ചേക്കാണ്, നമുക്ക് അർജൻറ്റായിട്ട് എടുക്കേണ്ടി വന്നാൽ. പിന്നെ ഇത് TV, ഇത് പിന്നെ സെക്കൻഡ് ഹാൻഡാണ്. ഇത് മൊത്തം ഡാമേജ് ആണ്, ശരിക്കും കാണുന്നൊന്നുമില്ല. അപ്പോൾ അതത്ര പേടിയില്ല. പിന്നെ നമ്മുടെ ഇത് ക്യാമറ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതൊക്കെ സേഫാക്കി വെക്കണം. ട്രൈപോഡിൻ്റെ ബാഗ്, പിന്നെ ഒരു സെക്ഷൻ ഇത് കണ്ട ക്യാമറ എന്തോ അവിടെ ഇരിക്കാം. പിന്നെ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത് ഇവിടെ. പിന്നെ ഉള്ളത് ഗ്യാസ് അടുപ്പ് ഇതൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ ഇൻഡക്ഷൻ സ്റ്റൗവ് ഇതൊക്കെയാണ് പിന്നെ മെയിനായിട്ട് ഇവിടെ ഇരിക്കുന്ന പാത്രങ്ങൾ. ഇപ്പോൾ പാത്രങ്ങൾ ഞങ്ങൾ ചാക്കിലിട്ട് കൊണ്ടുവന്നാലും ചാക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചാക്കിലേക്കൊക്കെ ഇട്ടപ്പെട്ടപ്പോൾ എടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അരി ഉണ്ട്, കുറച്ച് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ കുറച്ച് പഴമുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തായാലും വെള്ളം റൈസ് ആവുകയാണെങ്കിൽ, ഇപ്പോൾ KCBന്ന് മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. 8 ഡാമുകളിൽ വെള്ളം റെഡ് അലേർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒഴുങ്ങിയിരിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ ഇടയ്ക്ക് തൂളി നിൽക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് പെയ്തിട്ടില്ല, അതാണ് ഒന്ന് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ വെള്ളം കൂടുന്നുണ്ട് പാടത്ത്. അപ്പോൾ നമുക്ക് പാടത്തേക്ക് പോയി നോക്കാം കേട്ടോ. ഇതാണ് ഒരു റൂം. ഇവിടെ നമ്മൾ അഴ കെട്ടിയിട്ടേക്കാണ് കേട്ടോ, ഡ്രസ്സസ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. മഴക്കാലം ആയതുകൊണ്ട് ഒന്നും ഉണങ്ങി കിട്ടുന്നില്ല. നമ്മളിത് ഈ വിൻഡോയിൽ നിന്നിട്ടാണ് ഇങ്ങനെ നോക്കും. കണ്ടില്ലേ വെള്ളം ഇത്ര ആയി. അപ്പോൾ ഇതാ സൈഡിലേക്കൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ വെള്ളം റോട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് ഈ ഒരു മതിലുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഈ വെള്ളം ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ എത്ര ആയാൽ ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഇത് പുറത്തേക്ക് പോയി നിങ്ങൾ കാണിച്ചാൽ ഇതാണ് നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയ. അപ്പോൾ ഇത് റോട്ടിലൊന്നും വെള്ളമായിട്ടൊന്നുമില്ല.
കഴിഞ്ഞ കൊല്ലമൊക്കെ ഇവിടെ കണ്ടൊരു കാനൊക്കെ നിറഞ്ഞ് റോട്ടിക്ക് വെള്ളമൊക്കെ വന്നു എന്ന് പറഞ്ഞത്. കഴിഞ്ഞ കൊല്ലം വെള്ളം കയറിയിട്ടുണ്ടായില്ല. പക്ഷേങ്കിൽ 2018 ഇവിടെ ഭയങ്കരമായിട്ട് വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഒന്നും ആൾക്കാരില്ല കേട്ടോ വീട്ടിൽ. ഇവിടെയൊക്കെ വെള്ളം പറഞ്ഞിട്ടുണ്ട്. സോ ഭയങ്കര കാറ്റാട്ടോ, അതാണ് നമുക്ക് സൗണ്ട് കേൾക്കണേ. ആക്ച്വലി ഞാൻ ഇവിടേക്കൊന്നും വരാറില്ല, എനിക്ക് പേടിയാണ് വരാനായിട്ട്. കണ്ടില്ലേ ഒരു പ്രത്യേക ജീവി പറഞ്ഞു പോകുന്നു. പിന്നെ ഈ ഇതിലാണ് നമ്മൾ വേസ്റ്റ് ഒക്കെ ഇടാം. ഭയങ്കര കാറ്റിട്ടോ, എനിക്ക് പേടിയോളൂ. മൈ ഗോഡ്, നമ്മളിത് ഇവിടേക്ക് വന്നേക്കാണ്. ഇവിടെ പേടി, പാടേരിയ ആയതുകൊണ്ട് വല്ല പാമ്പുകളൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പേടിയാണ്. പക്ഷെ ഭയങ്കര ക്ലീനാണ്, നീറ്റാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോ അമ്മ എന്താ വെള്ളം. അപ്പം അതെ എൻ്റെ അമ്മ ഇത് കൂടെ ഉണ്ട് ഒളിച്ച് നോക്കണ എന്നെ. അപ്പോൾ നമ്മുടെ വിൻഡോസാണ് അത് കണ്ടത് നിങ്ങൾ. അപ്പോൾ അമ്മ പോയി, ഞാൻ ക്യാമറ അങ്ങോട്ട് കാണിച്ചപ്പോൾ അമ്മ അങ്ങോട്ട് പോയി. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനാണ്. പക്ഷെ നമ്മൾ പ്രിപ്പയർഡായിട്ടിരിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. കുപ്പി എന്തൊക്കെ മഴ തൂളുന്നുണ്ട്. അപ്പം ഞാൻ തിരിച്ചു പോവാം കേട്ടോ. കാരണം ഓക്കെ, എനിക്കിവിടെ നിന്നിട്ട് ഞാൻ ഫ്ലാറ്റിൽ കയറണം കേട്ടോ. എനിക്ക് നല്ല സൗണ്ട്. നമ്മൾ കയറാൻ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ സൈഡ് ബാഗാണിത് കണ്ടോ. ഞാൻ കയറട്ടെ. ഭയങ്കര കാറ്റ് ഇവിടെ. നമ്മളിത് വീട്ടിലേക്ക് കയറട്ടെ. ഞാനിന്ന് കാലത്ത് തന്നെ തലയൊക്കെ കുളിച്ചു. കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ കയറിയിരിക്കുകയാണെങ്കിൽ കുളി ഇതൊന്നും നടക്കില്ലല്ലോ. കുളിച്ചിട്ട് 2-3 ദിവസമായി തല മാത്രം. അപ്പം ഞാൻ തല ഒന്ന് കുളിച്ചൊക്കെ കുഴിഞ്ഞു പോയി മുടി. ഓണത്തിനിടയ്ക്ക് ചനക്കാനും വന്നല്ലാട്ടോ ഞാൻ ഒരു കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അധികം വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ നിങ്ങൾ. നോക്കിയാൽ അവിടെയൊക്കെ ആൾക്കാർ സാധനങ്ങൾ കൊണ്ട് മാറിക്കൊണ്ടിരിക്കാൻ. കാണിച്ചാലേ നിങ്ങൾക്ക് കാര്യം കാണിച്ചാൽ ഞാൻ പറഞ്ഞില്ല അവിടെ വെള്ളം കയറിയെന്ന്. അവിടെ ഉള്ളവരൊക്കെ സാധനങ്ങൾ എടുത്തിട്ട് അവർ മാറാണ്. അവിടെയൊക്കെ റോട്ടിക്ക് വെള്ളമായി. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് മാറിക്കൊണ്ടിരിക്കും. ഞാൻ കടയിലേക്ക് പോയപ്പോൾ അവിടെ ഒക്കെ ക്ലോസ്ഡ് ആണ്. ക്ലോസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് കിടക്കാൻ വെച്ചില്ല. അവിടെയൊക്കെ വെള്ളമായി റോട്ടിക്ക്. അപ്പോൾ ഇത് അവർ ബാഗ് ഡ്രസ്സുകളൊക്കെയാന്ന് തോന്നുന്നു കൊടയൊക്കെ പിടിച്ചത്. എല്ലാവരും നീങ്ങാണ്, നടക്കാൻ പറ്റുന്നില്ല, വെള്ളമായിട്ടാന്ന് തോന്നുന്നു. കണ്ടില്ലേ. സോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വെള്ളം വരുന്നത് കാത്ത് നിൽക്കരുത്. ആവശ്യത്തിനുള്ള സാധനങ്ങൾ, എസ്പെഷ്യലി ഡോക്യുമെൻറ്റ്സ്, നിങ്ങളുടെ വിലപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്ത് നിങ്ങൾ ബാഗിൽ ആക്കി വെക്കുക. അറ്റ്ലീസ്റ്റ് അതെങ്കിലും പോകാതിരിക്കാം. പിന്നെ പറ്റുന്നതൊക്കെ മാക്സിമം ബെർത്തിൻ്റെ മുകളിലേക്ക്, അതായത് മുകളിലേക്ക് ഇപ്പോൾ 2 നില വീടാണ് അതിൻ്റെ മുകളിലേക്ക് അങ്ങനെയൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൂടി എനിക്ക് പറയാണ്ട് ഇൻ ബിറ്റ്വീൻ. വീട്ടിൽ കയറി കേട്ടോ. അപ്പോൾ അതെ ഇത് ഞങ്ങളിവിടെ കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ വാങ്ങിക്കുന്ന ഇവിടെ എല്ലാവരും, ഈ ഭാഗത്തുള്ളവരൊക്കെ. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇത് ഓൾറെഡി കാണിച്ചിട്ടോ നിങ്ങൾക്ക്. ഇതിപ്പോൾ അവന് കുളിച്ച് എൻ്റെ ഡ്രസ്സ് ഇടാനായിട്ട് നമ്മൾ തേക്കാൻ പോവാണ് കേട്ടോ. അയൺ ചെയ്ത ഡ്രസ്സ് മാത്രമേ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ഇവിടെയൊക്കെ അഴ കെട്ടിയേക്കാം കേട്ടോ. ഇവിടെയും ആ റൂമിലും ഈ റൂമിലും ഒക്കെ അഴകാൻ. ഇത് ഉണങ്ങാൻ കുറേ ദിവസം എടുക്കാന്നേ. പിന്നെ എന്താ പെട്ടികളെന്നൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് കളയണം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ മാക്സിമം എന്താ പറയുക ടൈം വേസ്റ്റ് ആക്കാണ്ട് ചെയ്യാൻ നോക്കും കേട്ടോ. ഒക്കെ ഒതുക്കിയതാവാൻ നോക്കും മാക്സിമം. ഞങ്ങളുടെ ഇവിടെ വെള്ളം കയറുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ പേടിച്ച് നിൽക്കുന്നത് തന്നെ. സോ ആരും ഒരു എന്താ പറയുക അലംഭാവം കൊണ്ട് നമുക്കൊന്നും വരുത്തണ്ട. സോ എല്ലാവരോടും നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിച്ച് നമ്മൾ ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ അതിജീവിച്ച് നമ്മൾ ഇതുവരെ എത്തി. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് ഇതും അതിജീവിക്കാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം പറഞ്ഞാൽ ഒരു വലിയ അസുഖമുണ്ട്, വെള്ളപ്പൊക്കമുണ്ട്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെരി ഹെക്ടിക് ടാസ്ക്കാണ് ഗവൺമെൻറ്റിന് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് മാക്സിമം സപ്പോർട്ട്. എനിക്ക് അറിയാം നമ്മൾ
ശരിക്കും കേരള എന്ന് പറയുന്നത്, കേരള പീപ്പിൾ എന്ന് പറയുന്നത് ഒരു പ്രശ്നം വന്നാൽ അവർ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. സോ ഇറ്റ്സ് വെരി ഗ്രേറ്റ്. ലോകത്തിന് മുമ്പിൽ നമുക്ക് മാതൃകയാവാം. സോ അതുകൊണ്ടാണ് ഇവിടെ ഇന്നൊരു പർട്ടിക്കുലർ വീഡിയോ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ സ്റ്റേ സേഫ് ആയിട്ടിരുന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. എന്ത് വന്നാലും നേരിടാനായിട്ട് പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. ലൈഫിൽ എന്തൊക്കെ വന്നാലും നമ്മൾ തളരരുത്. നമുക്ക് നാളെ അത് അല്ലെങ്കിൽ മറ്റൊന്ന് നമുക്കത് ചെയ്യാൻ തിരിച്ചു തരും. ദൈവം എന്തൊക്കെ നമ്മളിന്ന് എടുക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് ഇരട്ടിയായിട്ട് തരും. ദൈവത്തിൽ വിശ്വാസം കൈവിടാണ്ടിരിക്കുക. സോ എല്ലാ പൈശാചിക ശക്തികളും ദൈവം തന്നെ നമുക്ക് കളഞ്ഞു തരും. സോ യാ, ലെറ്റ്സ് ഹോപ്പ് ഫോർ ദ ബെസ്റ്റ്. സോ സ്റ്റേ കണക്റ്റഡ്, സ്റ്റേ സേഫ്. ഓക്കെ, ബൈ.